ഹായ് ഫ്രണ്ട്സ്, കാൽക്കുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്താണ് PSCയിൽ ഫിസിക്സിൽ +1 ടോപ്പിക്കിൽ പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ഫസ്റ്റ് ടോപ്പിക്, +1ലെ ഫസ്റ്റ് ടോപ്പിക് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ സെക്ഷനിലേക്ക് സ്വാഗതം, എല്ലാവർക്കും വെൽക്കം. നമുക്കറിയാം ഡീറ്റെയിൽഡ് സിലബസ് ഡയറി ഫാം ഇൻസ്ട്രക്ടർ കാറ്റഗറി നമ്പർ 691/2022 ആണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. +1 ടോപ്പിക്സ് ഫിസിക്സ് ആണ് നമ്മൾ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ഫണ്ടമെന്റൽ ഫോഴ്സസ് ഓഫ് നേച്ചറിൽ നിന്ന് ഒരു മാർക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു മാർക്കിനായി എന്തൊക്കെ കാര്യങ്ങളാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ശ്രദ്ധിക്കുക, ഫണ്ടമെന്റൽ ഫോഴ്സസ് ഇൻ നേച്ചർ എന്ന് പറയുമ്പോൾ 4 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, എന്താണ് ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ്, എന്താണ് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ്, എന്താണ് വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ്. ഈ ഫോഴ്സുകൾ എന്താണ് എന്ന് കൃത്യമായ ഒരു ധാരണ ഉണ്ടാക്കുക എന്നതാണ് നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം. ഓരോ ഫോഴ്സും എന്താണ് എന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ പോവുകയാണ്. ആദ്യം, എന്താണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്? ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മാസുകൾക്കിടയിലുള്ള മ്യൂച്വൽ ഫോഴ്സ് ഓഫ് അട്രാക്ഷനെ വിളിക്കുന്ന പേരാണ്. ദിസ് ഈസ് മാസ് m1 ആൻഡ് ദിസ് ഈസ് മാസ് m2. ഇവയ്ക്കിടയിൽ ഉണ്ടാകുന്ന മ്യൂച്വൽ ഫോഴ്സ് ഓഫ് അട്രാക്ഷനെ എനിക്ക് എന്ത് എന്ന് പറയാം? ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറയാം. നമ്മൾ ന്യൂട്ടന്റെ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ പറയുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ബിറ്റ്വീൻ ടു ബോഡീസ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു പ്രോഡക്റ്റ് ഓഫ് their masses and inversely proportional to square of the distance between them. എന്ന് പറഞ്ഞാൽ മാസുകളുടെ പ്രോഡക്റ്റിന്റെ വാല്യൂ കൂടുന്നതിനനുസരിച്ച് ബലം കൂടുകയും ഡിസ്റ്റൻസ് കൂടുമ്പോൾ ബലം കുറയുകയും ചെയ്യും. കൃത്യമായി തന്നെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോ ഇറ്റ്സ് എ മ്യൂച്വൽ അട്രാക്ഷൻ ബിറ്റ്വീൻ ടു ഒബ്ജക്ട്സ്. രണ്ടു വസ്തുക്കൾക്കിടയിൽ ഉണ്ടാകുന്ന മ്യൂച്വൽ അട്രാക്ഷൻ ആണ്. അവരുടെ മാസിനെ ഇൻഡിപെൻഡന്റ് ആയിട്ട് പറയാം. ഫോർ എക്സാമ്പിൾ, എർത്തും ഹ്യൂമൻ ബീങ്ങും തമ്മിലും ഒരു ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ഉണ്ട്. ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളും തമ്മിൽ അട്രാക്ഷൻ ഉള്ളതുപോലെ തന്നെ ഭൂമിയിലുള്ള ഓരോ വസ്തുക്കളായും എന്തുണ്ട്? ഒരു ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ഉണ്ട്. അതൊരു യൂണിവേഴ്സൽ ഫോഴ്സ് ആണ് എന്ന് കൃത്യമായ ഒരു ധാരണ ഉണ്ടാക്കുക. ഇനി നമ്മുടെ യൂണിവേഴ്സിലുള്ള എല്ലാ ഒബ്ജക്ട്സും ഈ ഫോഴ്സ് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ യൂണിവേഴ്സിലുള്ള എല്ലാ ഒബ്ജക്റ്റും ഈ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറയുന്ന ഫോഴ്സ് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ എർത്തിലുള്ള എല്ലാ ഒബ്ജക്ട്സും ഫോഴ്സ് ഓഫ് ഗ്രാവിറ്റി എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യം നമുക്കറിയാമല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഭൂമിയിലേക്ക് നമ്മൾ ചേർന്ന് നിൽക്കുന്നത്. ഭൂമി നമുക്ക് മേൽ പ്രയോഗിക്കുന്ന ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഭൂമിയുമായി കോണ്ടാക്റ്റഡ് ആയിരിക്കുന്നത്, ഭൂമിയിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാതിരിക്കാനുള്ള കാരണം. സോ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വസ്തുക്കൾ m1 m2 എന്ന് പറയുന്ന രണ്ട് വസ്തുക്കൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ അവയ്ക്കിടയിൽ ഉണ്ടാകുന്ന ബലം എന്താണ് എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കുന്നത്. അക്കോർഡിംഗ് ടു ന്യൂട്ടൺസ് ലോ ഓഫ് ഗ്രാവിറ്റേഷൻ പറയുന്നത് ഫോഴ്സ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു m1 m2 എന്നും F ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു 1/d² എന്നുമാണ്. സോ ഫോർമുല എനിക്ക് എങ്ങനെ എഴുതാം? F ഈസ് ഈക്വൽ ടു G ഇൻറ്റു m1 m2 by r² എന്ന് എഴുതാം. G യെ വിളിക്കുന്ന പേരാണ് യൂണിവേഴ്സൽ കോൺസ്റ്റന്റ് ഓഫ് ഗ്രാവിറ്റേഷൻ, or else gravitational constant എന്നും വിളിക്കാം. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്ന കാര്യം, ഗ്രാവിറ്റി എന്തിനൊക്കെ സഹായിക്കുന്നു? മോഷൻ ഓഫ് ദ മൂൺ എന്ന് പറയുന്ന ആള് നമ്മുടെ ഭൂമിയുടെ ചുറ്റും കറങ്ങാനുള്ള കാരണം ഈ പറയുന്ന ഗ്രാവിറ്റിയാണ്. നമ്മുടെ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്സ് നമ്മുടെ ഭൂമിക്ക് ചുറ്റും കറങ്ങാനുള്ള കാരണം ഈ പറയുന്ന ഗ്രാവിറ്റിയാണ്. എർത്തും പ്ലാനറ്റും സണ്ണിന് ചുറ്റും കറങ്ങാനുള്ള കാരണം എന്താണ്? ഗ്രാവിറ്റിയാണ്. ഒരു വസ്തു ഭൂമിയിലേക്ക് ഫോൾ ചെയ്യാനുള്ള കാരണവും എന്താണ്? ഗ്രാവിറ്റിയാണ്. സോ ഇറ്റ്സ് എ കീ റോൾ. നമ്മുടെ ലാർജ് സ്കെയിൽ നമ്മുടെ യൂണിവേഴ്സിലുള്ള ഒട്ടേറെ ഫിനോമിനെ എഫക്ട് ചെയ്യുന്ന ഒരു കീ റോൾ എഫക്ട് ചെയ്യുന്ന ആളാണ് ഈ പറയുന്ന ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. ഈ സ്റ്റാർസിന്റെ ഇവല്യൂഷനും ഗാലക്സീസും ഗാലക്ടിക് ക്ലസ്റ്റേഴ്സും ഇതെല്ലാം ഫോം ചെയ്യുന്നതിന് അടിസ്ഥാനമായി ഒരു കീ റോൾ വഹിക്കുകയും ചെയ്യുന്നുണ്ട് ഈ പറയുന്ന ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. കൃത്യമായി മനസ്സിലാക്കുക, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? irrespective of the masses, it's a force of attraction. Masses, it is directly proportional to the product of the masses, inversely proportional to the square of the distance between them. F is directly proportional to m1 m2 by d². So F is equal to G into
m1 m2 by d square. So g is the gravitational constant. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ആദ്യം എക്സ്പ്ലെയിൻ ചെയ്തത്. കൃത്യമായി തന്നെ മനസ്സിലാക്കുക. നമ്മൾ ആദ്യം പറയാൻ പോയ ഫണ്ടമെന്റൽ ഫോഴ്സസ് ഇൻ നേച്ചറിൽ ആദ്യത്തെ ആളാണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആണ്. രണ്ട് മാസുകൾക്കിടയിൽ ഉണ്ടാകുന്ന രണ്ട് ഒബ്ജക്ട്സുകൾക്കിടയിൽ ഉണ്ടാകുന്ന മ്യൂച്വൽ അട്രാക്ഷൻ ആണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. അതൊരു യൂണിവേഴ്സൽ ഫോഴ്സ് ആണ് അറിഞ്ഞിരിക്കുക. യൂണിവേഴ്സൽ എല്ലായിടത്തും ഈ പറയുന്ന ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഉണ്ടെന്ന് അറിഞ്ഞിരിക്കുക. ഈ പറയുന്ന ഫോഴ്സ് ഓഫ് ഗ്രാവിറ്റി ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഈ ഭൂമിയുമായിട്ട് ചേർന്നിരിക്കാൻ സാധിക്കുക എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. ഭൂമിക്ക് ചുറ്റും മൂണിന്റെ മോഷൻ, ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്സിന്റെ മോഷൻ, എർത്തും പ്ലാനറ്റ്സും സണ്ണിന് ചുറ്റും കറങ്ങുന്നത്, മോഷൻ ഓഫ് ബോഡീസ് ഫോളിംഗ് ടു ദർ, ഇതെല്ലാം തന്നെ എന്തിന് എക്സാമ്പിൾ ആണ്? ഗ്രാവിറ്റേഷണൽ ഫോഴ്സിന് എക്സാമ്പിൾ ആണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം, ഈ ഫോർമേഷൻ ആൻഡ് എവല്യൂഷൻ ഓഫ് സ്റ്റാർസ്, ഗാലക്സീസ്, ഇതിനും ഒരു കാരണക്കാരൻ ആരാണ്? ഈ ഗ്രാവിറ്റേഷൻ തന്നെയാണ്. സോ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനെ പറ്റി ഒരു ധാരണ എല്ലാവർക്കും ഉണ്ടായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഗ്രാവിറ്റേഷണൽ ഫോഴ്സിന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പറയാം. മൂൺ എർത്തിന് ചുറ്റും കറങ്ങുന്നത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കൊണ്ടാണ്. ഇനി ടൈഡ്സ്, ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. വേലിയേറ്റം വേലിയിറക്കം എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഭൂമിയിൽ. അതിനുള്ള കാര്യവും എന്ത് തന്നെയാണ്? എർത്തും മൂണും തമ്മിലുള്ള ഗ്രാവിറ്റേഷൻ കാരണമാണ് ഈ പറയുന്ന ടൈഡ്സ് ഉണ്ടാകുന്നത്. പ്രധാനപ്പെട്ട കാര്യമാണ്. ജോഗ്രഫിയിൽ നമ്മൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാര്യമാണ്. അത് നമുക്ക് ഇവിടെ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ടൈഡ്സ് എങ്ങനെ ഫോം ചെയ്യുന്നു? ഇറ്റ്സ് ബിക്കോസ് ഓഫ് ദ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ബിറ്റ്വീൻ എർത്ത് ആൻഡ് മൂൺ. എർത്തും മൂണും തമ്മിലുള്ള ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ കാരണമാണ് അവിടെ ടൈഡ്സ് ഫോം ചെയ്യുന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോ ഗ്രാവിറ്റേഷനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു കഴിഞ്ഞു. അടുത്ത് പറയാൻ പോകുന്ന ഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഫോഴ്സ് ആണ് ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ്. എന്താണ് ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ്? ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ചാർജ്ഡ് പാർട്ടിക്കിൾസ് ഇടയിൽ ഉണ്ടാകുന്ന ഫോഴ്സ് ആണ് എന്ന് കൃത്യമായ ഒരു ധാരണ വേണം. ഇറ്റ് ഈസ് ദ ഫോഴ്സ് ബിറ്റ്വീൻ ചാർജ്ഡ് പാർട്ടിക്കിൾസ്. ചാർജ്ഡ് പാർട്ടിക്കിൾക്കിടയിൽ ഉണ്ടാകുന്ന ഫോഴ്സിനെ വിളിക്കുന്ന പേരാണ് ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ്. രണ്ട് മാസുകൾക്കിടയിൽ ഉണ്ടാകുന്ന ഫോഴ്സ് എന്താണ്? ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. രണ്ട് ചാർജുകൾക്കിടയിൽ ഉണ്ടാകുന്ന ഫോഴ്സ് എന്താണ്? ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ്. ഇനി പറയുന്ന മറ്റൊരു കാര്യം, ചാർജ് റെസ്റ്റിലാണ് എങ്കിൽ അവിടുത്തെ ഫോഴ്സ് തരുന്ന ലോ ആണ് കൂളംസ് ലോ. ഫോർ ചാർജസ് റെസ്റ്റിലാണെങ്കിൽ അവിടുത്തെ ഫോഴ്സ് തരുന്ന ലോ ആണ് കൂളംസ് ലോ. നമുക്കറിയാം ഫോഴ്സ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു പ്രോഡക്റ്റ് ഓഫ് ദ ചാർജസ് ആൻഡ് ഫോഴ്സ് ഈസ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു സ്ക്വയർ ഓഫ് ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദം. അവിടെ ഞാൻ ഒരു ഫോർമുല എഴുതാറുണ്ട്. F ഈസ് ഈക്വൽ ടു K ഇൻറ്റു Q1 Q2 by R square എന്ന് എഴുതാറുണ്ട്. ആ K യെ വിളിച്ച പേരാണ് എന്തോന്ന്? 1/4πε0 എന്നുള്ള കാര്യവും നമുക്കറിയാം. ഈ പറയുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. സോ ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സിൽ ചാർജുകൾക്കിടയിൽ ഉണ്ടാകുന്ന, ചാർജ്ഡ് പാർട്ടികൾക്കിടയിൽ ഉണ്ടാകുന്ന ഫോഴ്സ് ആണ് ഇലക്ട്രോമാഗ്നറ്റിക് എന്ന് ഫോഴ്സ് എന്ന് പറഞ്ഞു. ഒരു ചാർജ് റെസ്റ്റ് ഇരിക്കുന്ന സമയത്ത് സ്റ്റാറ്റിക് ആണ് ചാർജ് എങ്കിൽ അവിടെ ഫോഴ്സ് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന റൂൾ ആണ് കൂളംസ് ലോ എന്ന് പറഞ്ഞു. കൂളംസ് ലോയിൽ എന്താണ് എന്ന് പറഞ്ഞു? രണ്ട് ചാർജുകൾ ഉണ്ടെങ്കിൽ ആ ചാർജുകൾക്കിടയിലുള്ള ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു പ്രോഡക്റ്റ് ഓഫ് ദ മാസസും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു സ്ക്വയർ ഓഫ് ദ ഡിസ്റ്റൻസ് ബിറ്റ്വീനും ആണെന്ന് പറഞ്ഞു. ഇനി അടുത്ത് പറയുന്ന കാര്യം, ചാർജസ് മോഷനിലാണെങ്കിൽ അത് മാഗ്നറ്റിക് എഫക്ട് ഉണ്ടാക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ചാർജ് റെസ്റ്റിലാണെങ്കിൽ കൂളംസ് ലോ അപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു ചാർജ് മോഷനിലാണെങ്കിൽ അവിടെ മാഗ്നറ്റിക് എഫക്റ്റുകൾ ഉണ്ടാകാം. ഈ മാഗ്നറ്റിക് എഫക്റ്റുകൾ ഈ മൂവിംഗ് ചാർജിൽ ഒരു ഫോഴ്സ് ഉണ്ടാക്കും. അതാണ് രണ്ടാമത് പറയാൻ പോകുന്ന കാര്യം. നമ്മള് ചാർജ് എന്ന് പറയുന്ന മാഗ്നറ്റിക് എഫക്ട് ഉണ്ടാക്കുന്നത് എപ്പോഴാണ് എന്ന് പറഞ്ഞാൽ ഒരു ചാർജ് മൂവ് ചെയ്യുമ്പോൾ അത് മാഗ്നറ്റിക് എഫക്ട് ഉണ്ടാകാം. ഈ മാഗ്നറ്റിക് ഫീൽഡ് എന്തുണ്ടാക്കാം? ഈ മൂവിംഗ് ചാർജിൽ ഒരു ഫോഴ്സ് ഉണ്ടാക്കും. കൃത്യമായി മനസ്സിലാക്കുക. ഇനി ചാർജ് മോഷനിലാണ് എങ്കിൽ അവിടെ മാഗ്നറ്റിക് എഫക്ട് ഉണ്ടാകുമെന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടായി എന്ന് പറയാം. ഈ മാഗ്നറ്റിക് ഫീൽഡ് മൂവിംഗ് ചാർജിൽ എന്തുണ്ടാക്കും? ഒരു ഫോഴ്സ് ഉണ്ടാക്കും. കൃത്യമായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് ആൻഡ് മാഗ്നറ്റിക് എഫക്ട്സ് ആർ ഇൻസെപ്പറബിൾ. അത് ഒരിക്കലും എനിക്ക് വേർതിരിച്ച് പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് എന്ന് പറയുന്ന പേര് നമ്മൾക്ക് കൊടുത്തത്. ചാർജ് റെസ്റ്റിലാണെങ്കിൽ ഞാൻ ഇവിടെ ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാകുമെന്നും അവിടെ ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാകുമെന്ന കാര്യം മനസ്സിലാക്കുക. കൂളംസ് ഫോഴ്സ് എന്ന കാര്യം അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഈ ചാർജ് മൂവിംഗ് ആയി കഴിഞ്ഞാൽ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകും മനസ്സിലാക്കുക. ആ മാഗ്നറ്റിക് ഫീൽഡ് ചാർജസിൽ എന്തുണ്ടാകും? ഒരു ഫോഴ്സ് കൊടുക്കുമെന്ന് മനസ്സിലാക്കുക. അപ്പോ ഇലക്ട്രിക്കും മാഗ്നറ്റിക് എന്ന് പറയുന്ന രണ്ട് വാക്കുകൾ ഇൻസെപ്പറബിൾ ആയതുകൊണ്ട് തന്നെ ഇവയെ എനിക്ക് എന്ത് എന്ന് വിളിക്കാം? ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് എന്ന് വിളിക്കാം.
ഇനി അടുത്ത് പറയുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സും ഒരു ലാർജ് ഡിസ്റ്റൻസ് ആക്ട് ചെയ്യുന്ന കാര്യമാണ്. അവയിൽ ഒരു ഇന്റർവെനിങ് മീഡിയം ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും യാതൊരു പ്രശ്നമില്ല. ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് ഒരു ലാർജ് ഡിസ്റ്റൻസിൽ ആക്ട് ചെയ്യുന്ന കാര്യമാണ്. ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് ആർ എനർമസ്ലി സ്ട്രോങ്. ഞാൻ പറഞ്ഞു ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ എന്ത് ഫോഴ്സ് കൂടുതലാണ്? ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് വളരെ കൂടുതലാണ്. കമ്പയറിംഗ് ടു ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. ഇനി രണ്ട് പ്രോട്ടോണുകൾക്കിടയിലുള്ള ഇലക്ട്രോണിക് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിന്റെ കമ്പയർ ചെയ്യുമ്പോൾ 10⁻36 ടൈംസ് കൂടുതലാണെന്ന് മനസ്സിലാക്കുക. എന്ന് പറഞ്ഞാൽ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനേക്കാൾ 10⁻36 ടൈംസ് കൂടുതലാണ് രണ്ട് പ്രോട്ടോണുകൾക്കിടയിലുള്ള ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ്. ദിസ് പോയിന്റ് ഈസ് വെരി വെരി ഇമ്പോർട്ടന്റ്. സോ ഇഫ് യു കൺസിഡർ രണ്ട് പ്രോട്ടോണുകൾക്കിടയിലുള്ള ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ 10⁻36 ആണ് എന്ന് കൃത്യമായി ഒരു ധാരണ ഉണ്ടായിരിക്കുക. ഇതാണ് ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സുമായി ബന്ധപ്പെട്ട കുറച്ചധികം കാര്യങ്ങൾ. ഇനി നമുക്കറിയാം മാറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള മാറ്റർ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഇലക്ട്രോൺസും ഉണ്ട്, എന്തുകൊണ്ട്? പ്രോട്ടോൺസും ഉണ്ട്. അതിനർത്ഥം എന്താ? ഈ ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് ഈസ് സ്ട്രോങ്, സോ മച്ച് സ്ട്രോങ്. നമ്മൾ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് വളരെ സ്ട്രോങ് ആണ്. ഇറ്റ് ഡോമിനേറ്റ്സ് ഓൾ ഫിനോമിന. എല്ലാ പ്രവർത്തനങ്ങളെയും അറ്റോമിക് ആൻഡ് മോളിക്കുലാർ സ്കെയിലിൽ ഡിപ്പെൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡിറ്റർമിൻ ചെയ്യുന്ന ഒരാളാണ് എന്തെന്ന്? ഈ പറയുന്ന ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാം ഈ ആറ്റത്തിന്റെയും മോളിക്യൂൾസിന്റെയും സ്ട്രക്ചർ എല്ലാം ഉണ്ടാകാനുള്ള കാരണം ആരാണ്? ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് ആണ്. ഈ പറയുന്ന കെമിക്കൽ റിയാക്ഷൻസിന്റെ ഡൈനാമിക്സിൽ പലതരത്തിലുള്ള കെമിക്കൽ റിയാക്ഷൻ ഡൈനാമിക്സ് എന്ന് പറയുമ്പോൾ പലതരത്തിലുണ്ടാകുന്ന റിയാക്ഷൻസ്, ഈ പറയുന്ന മെക്കാനിക്കൽ, തെർമൽ, അതർ പ്രോപ്പർട്ടീസ് ഓഫ് മെറ്റീരിയൽസ്, ഇതെല്ലാം ഗവേൺ ചെയ്യുന്ന ആരാണ് എന്ന് പറയാം? എനിക്ക് ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് ആണ് എന്ന് പറയാം. അപ്പോ കുറച്ച് നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സിനെ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. നമുക്കറിയാം ഈ പറയുന്ന നമ്മുടെ ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും അറ്റോമിക് അല്ലെങ്കിൽ മോളിക്കുലാർ സ്കെയിലിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എന്തുണ്ട്? ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് ഉണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് ആണ് ആറ്റത്തിന്റെയും മോളിക്യൂളിന്റെയും സ്ട്രക്ചർ കൊടുക്കുക. കെമിക്കൽ റിയാക്ഷന്റെ ഡൈനാമിക്സിന് കാരണം ആരാണ്? ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് ആണ്. ഈ മെറ്റീരിയൽസിന്റെ മെക്കാനിക്കൽ, തെർമൽ ആൻഡ് ബാക്കിയുള്ള എല്ലാ പ്രോപ്പർട്ടീസിനും ഒരു പങ്ക് വഹിക്കുന്നതും അവയ്ക്കിടയിലുള്ള അറ്റോമിക് അല്ലെങ്കിൽ മോളിക്കുലാർ സ്കെയിലിലുള്ള ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് ആണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. അപ്പോ ഈ ടെൻഷൻ, ഫ്രിക്ഷൻ, നോർമൽ ഫോഴ്സ്, സ്പ്രിംഗ് ഫോഴ്സ്, ഇതിന്റെയൊക്കെ മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള ഫോഴ്സ് എന്താണ് എന്ന് ചോദിച്ചാൽ എന്ത് തന്നെയാണ്? ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് ആണ്. അപ്പോ ഗ്രാവിറ്റേഷൻ കഴിഞ്ഞതിന് ശേഷം അടുത്ത് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഫോഴ്സ് ആണ് ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ്. ഒരു ചാർജ് റെസ്റ്റിലിരിക്കുന്ന സമയത്ത് ഉണ്ടായ കൂളംസ് ഫോഴ്സിനെ പറ്റി നമ്മൾ പറഞ്ഞു. ഒരു ചാർജ് മോഷനിലായപ്പോൾ ഉണ്ടായ മാഗ്നറ്റിക് ഫോഴ്സിനെ പറ്റി പറഞ്ഞു. അത് രണ്ടും ഇൻസെപ്പറബിൾ ആണ് എന്നും ആ രണ്ടിനെയും ഒരുമിച്ച് അതുകൊണ്ട് തന്നെ എനിക്ക് ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് ആയി പറയണമെന്ന് ഞാൻ പറഞ്ഞു. രണ്ട് വസ്തുക്കൾക്കിടയിൽ ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ്, ഇപ്പൊ രണ്ട് ബോഡി എടുത്ത് പറഞ്ഞു, അതിന്റെ വലിയ മതിലുണ്ടെങ്കിൽ പോലും ഈ പറയുന്ന ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് അവിടെ ആക്ട് ചെയ്യും. അതിനർത്ഥം എന്താ? there is no need in intervening മീഡിയമായിട്ട് ഇനി യാതൊരു ബന്ധമില്ല. ഇനി രണ്ട് പ്രോട്ടോണുകൾക്കിടയിലുള്ള ഇലക്ട്രിക് ഫോഴ്സ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10⁻36 കൂടുതലാണ് എന്നുള്ള മറ്റൊരു കാര്യവും നിങ്ങൾ കൃത്യമായി തന്നെ അറിഞ്ഞിരിക്കുക. നീ പറഞ്ഞു ആറ്റത്തിന്റെ സ്ട്രക്ചർ, കെമിക്കൽ റിയാക്ഷൻസിന് ഇത്രമാത്രം ഡൈനാമിക്സ്, മെക്കാനിക്കൽ, തെർമൽ, അതർ പ്രോപ്പർട്ടീസ് ഓഫ് എലമെന്റ്സ്, ഈ മൈക്രോസ്കോപ്പിക് ഫോഴ്സ് ആയ ടെൻഷൻ, ഫ്രിക്ഷൻ, നോർമൽ ഫോഴ്സ്, സ്പ്രിംഗ് ഫോഴ്സ്, ഇതെല്ലാം ഒരു പരിധി വരെയും അതിന് കാരണക്കാരനായി നിൽക്കുന്ന ആര് തന്നെയാണ്? ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് തന്നെയാണ്. കാരണം നമ്മുടെ മാറ്റർ ഉണ്ടാക്കി എന്തുകൊണ്ടാണ്? ഇലക്ട്രോൺസും പ്രോട്ടോൺസും കൊണ്ടാണ്. സോ അവയ്ക്കിടയിൽ ഉണ്ടാകുന്ന ഫോഴ്സിന് അത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് തന്നെയാണ് ബാക്കിയുള്ള എല്ലാ സ്വഭാവങ്ങൾക്കും കാരണമായി തീരുകയും ചെയ്യുക. സോ ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. അടുത്ത് പറയാവുന്ന കാര്യം സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് ആണ്. എന്താണ് ന്യൂക്ലിയർ ഫോഴ്സ്? പ്രോട്ടോൺസിനെയും ന്യൂട്രോൺസിനെയും ന്യൂക്ലിയസിലേക്ക് ബൈൻഡ് ചെയ്യുന്ന ഫോഴ്സ് ആണ് ന്യൂക്ലിയർ ഫോഴ്സ്. പ്രോട്ടോൺസിനെയും ന്യൂട്രോൺസിനെയും ന്യൂക്ലിയസിലേക്ക് ബൈൻഡ് ചെയ്യുന്ന ഫോഴ്സിനെ വിളിക്കുന്ന പേരാണ് എന്തോന്ന്? ന്യൂക്ലിയർ ഫോഴ്സ്. നമുക്കറിയാം ഒരു അട്രാക്റ്റീവ് ഫോഴ്സ് ഇല്ലെങ്കിൽ, ഒരു അട്രാക്റ്റീവ് ഫോഴ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ ന്യൂക്ലിയസ് അൺസ്റ്റേബിൾ ആവുകയും പ്രോട്ടോണുകൾ ഉണ്ട്, ഈ പ്രോട്ടോണുകൾക്കിടയിൽ റിപ്പൾഷൻ ഉണ്ടാവുകയും അവ അൺസ്റ്റേബിൾ ആയി മാറുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ
ഈ പറയുന്ന പ്രോട്ടോണിനെയും ന്യൂട്രോണിനെയും യോജിപ്പിച്ച് നിർത്താൻ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ന്യൂക്ലിയർ ഫോഴ്സ് ഉണ്ടായേ പറ്റൂ. ഈ പറയുന്ന ഫോഴ്സ് ഒരിക്കലും ഗ്രാവിറ്റേഷൻ അല്ല. ഈ എന്ന് പറഞ്ഞാൽ ഈ ഫോഴ്സ് ഓഫ് ഗ്രാവിറ്റി എന്ന് പറയുന്ന സാധനം ന്യൂക്ലിയർ ഫോഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ നെഗ്ലിജിബിൾ ആണ്, വളരെ കുറവാണ്. ന്യൂക്ലിയർ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ പ്രോട്ടോൺസിനെയും ന്യൂട്രോൺസിനെയും ബൈൻഡ് ചെയ്യുന്ന ഫോഴ്സ്. അപ്പൊ അവയെ ബൈൻഡ് ചെയ്യാൻ ഒരു ഫോഴ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ആ ആറ്റം എന്ത് ചെയ്യും? കൊളാപ്സ് ചെയ്തു പോകും. എന്ന് പറഞ്ഞാൽ പ്രോട്ടോണും ന്യൂട്രോണുകൾക്കിടയിൽ ഒരു സ്ട്രോങ് അട്രാക്റ്റീവ് ഫോഴ്സ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ പറയുന്ന ആറ്റം കൊളാപ്സ് ആവാതിരിക്കുന്നത്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഈ പോസിറ്റീവ് ചാർജുകൾക്കിടയിൽ റിപ്പൾഷൻ ഉണ്ടാവുകയും ഈ പറയുന്ന ബോണ്ട് വീക്ക് ആവുകയും ഈ പറയുന്ന ആറ്റം കൊളാപ്സ് ആവുകയും ചെയ്യും. സോ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനെയും ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സിനെയും കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും സ്ട്രോങ് ഫോഴ്സ് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ന്യൂക്ലിയർ ഫോഴ്സ് ആണ്. എന്ന് പറഞ്ഞാൽ ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സിനെയും 100 ടൈംസ് ആണ് ഈ പറയുന്ന ന്യൂക്ലിയർ ഫോഴ്സ് എന്ന് കൃത്യമായ ഒരു ധാരണ ഉണ്ടായിരിക്കണം. നമ്മളപ്പോ ആദ്യം പറഞ്ഞു ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനേക്കാൾ സ്ട്രോങ് ആണ് ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ്. ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സിനേക്കാളും സ്ട്രോങ് ആണ് എന്തോന്ന്? ന്യൂക്ലിയർ ഫോഴ്സ്, സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ്. പ്രോട്ടോൺസിനെയും ന്യൂട്രോൺസിനെയും ബൈൻഡ് ചെയ്യുന്ന സ്ട്രോങ് അട്രാക്റ്റീവ് ഫോഴ്സിനെ വിളിക്കുന്ന പേരാണ് ന്യൂക്ലിയർ ഫോഴ്സ്. ഈ പറയുന്ന അട്രാക്റ്റീവ് ഫോഴ്സ് ഇല്ലെങ്കിൽ ന്യൂക്ലിയസ് അൺസ്റ്റേബിൾ ആകും. കാരണം എന്താ? പ്രോട്ടോണുകൾക്കിടയിൽ ഉണ്ടാകുന്ന റിപ്പൾഷൻ കാരണം ഇവ അൺസ്റ്റേബിൾ ആകും. അപ്പൊ കൃത്യമായി മനസ്സിലാക്കുക, പ്രോട്ടോൺസും ന്യൂട്രോൺസും ന്യൂക്ലിയസിലുള്ള പ്രോട്ടോൺസും ന്യൂട്രോൺസിനും ഇടയിലുള്ള ഫോഴ്സ് ഓഫ് അട്രാക്ഷനെ വിളിക്കുന്ന പേരാണ് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ്. ഇനി ഇറ്റ് ഈസ് ചാർജ് ഇൻഡിപെൻഡന്റ്. ഒരിക്കലും ചാർജിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഇത് ന്യൂട്രോണും ന്യൂട്രോണുകൾക്കിടയിൽ ഉണ്ടാകാം, പ്രോട്ടോണും ന്യൂട്രോണും ഇടയിൽ ഉണ്ടാകാം. ഇനി ഇതിന്റെ റേഞ്ച് എന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി സ്മോൾ ആണ്. 10⁻⁻15 മീറ്റർ റേഞ്ചിലാണ് ഈ പറയുന്ന സ്ട്രോങ് ന്യൂക്ലിയസ് ഫോഴ്സ് ആക്ട് ചെയ്യുക. അപ്പൊ ഒരു ന്യൂട്രോണും ഇടയിൽ ഉണ്ടാകുന്ന ഫോഴ്സ്, ഒരു പ്രോട്ടോണും ന്യൂട്രോണും ഇടയിൽ ഉണ്ടാകുന്ന ഫോഴ്സ്, ഈ സ്ട്രോങ് അട്രാക്റ്റീവ് ഫോഴ്സ് ഏത് റേഞ്ചിലാണ് എന്ന് ചോദിച്ചാൽ റേഞ്ച് വളരെ കുറവാണ്. 10⁻⁻15 മീറ്ററിലാണ് ഇത് കാണപ്പെടുക. ഇനി ഒരു ന്യൂക്ലിയസ് സ്റ്റേബിൾ ആകാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ന്യൂക്ലിയർ ഫോഴ്സ് ആണ്. ഇലക്ട്രോൺസിൽ ഒരിക്കലും ഈ പറയുന്ന ഫോഴ്സ് ഉണ്ടാകുന്നില്ല. ന്യൂട്രോണിനും പ്രോട്ടോണിനും ഇടയിൽ ഉണ്ടാകുന്ന സ്ട്രോങ് ഫോഴ്സിനെ വിളിക്കുന്ന പേരാണ് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ്. ഓക്കെ, ഇപ്പോ റീസെന്റ് ആയിട്ടുള്ള സ്റ്റഡീസ് പറയുന്നത് ഈ പ്രോട്ടോൺസും ന്യൂട്രോൺസും ഒരു എലമെന്ററി കോൺസ്റ്റന്റ് ആയിട്ട് പറയുന്നുണ്ട്. കോർക്സ് എന്നൊരു പുതിയൊരു ഡെഫിനിഷൻസും കൂടെ പറയുന്നുണ്ട്. നമ്മൾ ഒരു എലമെന്ററി കോൺസ്റ്റിറ്റ്യുവന്റ് ഉണ്ട്, കോർക്ക്. ആ കോർക്കിൽ നിന്നാണ് പ്രോട്ടോൺസും ന്യൂട്രോൺസും ഉണ്ടാക്കി എന്നുള്ള ഒരു കൺസെപ്റ്റും കൂടെ ഇപ്പൊ പറയുന്നുണ്ട്. അപ്പോ സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു കാര്യവും കൂടെ മനസ്സിലുണ്ടാകണം. കോർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടോൺസും ന്യൂട്രോൺസും ഉണ്ടാക്കിയിട്ടുള്ള എലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസിനെ വിളിക്കുന്ന പേരാണ് കോർക്സ് എന്ന് പറയുന്നത്. അപ്പോ പ്രധാനമായിട്ടുള്ള 3 ന്യൂക്ലിയർ ഫോഴ്സുകളാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തത്. ഡീറ്റെയിൽഡ് ആയിട്ട് NCERT ടെക്സ്റ്റ് ബുക്കിലെ ഒരു പോയിന്റ് പോലും മിസ് ചെയ്യാതെ കംപ്ലീറ്റ് കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കാണുക, കൃത്യമായി പറഞ്ഞ കാര്യങ്ങൾ എഴുതിയെടുക്കുക. അടുത്ത വീഡിയോയിൽ ബാക്കി പോർഷനും ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. കൃത്യമായി തന്നെ വീഡിയോ കാണുക, ഫോളോ ചെയ്യുക. നമ്മുടെ ചാനൽ ലൈവ് സെഷൻസിന്റെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണപ്പെടുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഈ പറയുന്ന കണ്ടന്റ് ഇഷ്ടമായി എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ സബ്സ്ക്രൈബും ലൈക്കുമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുക. താങ്ക് യു.